മലപ്പുറം ജില്ലയിൽ കൊട്ടിക്കലാശം ഉണ്ടായിരിക്കില്ല എന്നും പരസ്യ പ്രചരണം 6 മണി വരെ ഉണ്ടെങ്കിലും 3 മണിയോട് കൂടി തന്നെ അത് അവസാനിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നതാണ് പാർട്ടി നേതാക്കളൊക്കെ അത് അംഗീകരിക്കുകയും ചെയ്തു എന്നാൽ ഈ മുൻപത്തേതിന് സമാനമായി തന്നെ ഈ കോവിഡ് സാഹചര്യത്തിലും വലിയ ആവേശത്തോടെ തന്നെ ഈ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുകയും വലിയ ആരവവും ആഘോഷവും ഒരു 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 വലിയ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് ആലത്തൂർ പടിയിലാണുള്ളത് ഇവിടെയും മുൻപ് ഒരു ചെറിയ സംഘർഷം നേരിയ ഒരു സംഘർഷം ഉണ്ടായിരുന്നു സിപിഎം പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ വാക്കേറ്റവും പിന്നെ അത് ഉന്തും തള്ളിലേക്കൊക്കെ വഴിമാറുകയും പിന്നെ ഇത് രംഗം ശാന്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഇവിടെ വലിയൊരു പ്രചരണത്തിന് സാക്ഷിയായി ഈ പ്രദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത് എങ്ങനെയുണ്ട് പ്രചരണത്തിന്റെ കാഴ്ചകളൊക്കെ കാഴ്ചകളൊക്കെ വളരെ ഉസാറാണ് മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ 30-ാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി മുജീബ് കാടേരിയാണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എങ്ങനെയുണ്ട് കോവിഡ് ഒക്കെ ആയതുകൊണ്ട് ഇത്തവണ ആഘോഷവും ആരവവും പ്രചരണവും ഒക്കെ ഒന്ന് കുറയ്ക്കണമെന്ന് പറഞ്ഞെങ്കിലും ആൾക്കാരുടെ ആവേശത്തിനൊന്നും ഒരു കുറവില്ല അതെങ്ങനെ കാണുന്നു അതായത് കോവിഡ് ആണെങ്കിലും ഞങ്ങൾ പ്രചരണത്തിലൊക്കെ വല മാനദണ്ഡം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രചരണം നടത്തിയിട്ടുള്ളത് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓർഡർ എങ്ങനെയാണെന്ന് വെച്ചാൽ കലാശക്കൊട്ട് അതാത് വാർഡുകളിൽ സംഘടിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓർഡർ ഉണ്ട് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ വാർഡിലാണ് ഇത് 30-ാം വാർഡിന്റെ ബോർഡറിയാണ് ഏതായാലും ഇതാണ് മലപ്പുറം ജില്ലയിലെ കാഴ്ച മലപ്പുറം ജില്ലയിൽ ഇന്ന് തന്നെ രണ്ട് അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിരുന്നു പി വി അൻവർ എംഎൽഎ ധനസഹായം നടത്തി വോട്ട് വാങ്ങാൻ പോകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് എംഎൽഎയുടെ വാഹനം യു ഡി എഫ് പ്രവർത്തകർ തടയുന്ന ഒരു സാഹചര്യമുണ്ടായി അതോടൊപ്പം തന്നെ കൊണ്ടോട്ടിയിലും നിലമ്പൂരിലെയും രണ്ട് സ്ഥാനാർത്ഥികൾ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടായി ഏതായാലും കൊട്ടിക്കലാശം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു പാലത്തൂർപ്പടിയിൽ നിന്നും ക്യാമറമാൻ ഇർഷാദ് ഫാരിച്ചിനോടൊപ്പം ആദിൽ പാലോട് റിപ്പോർട്ടർ